കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ആർക്കുമില്ല. അതിൽ മദ്ഹബുകളില്ല, അതിൽ രാഷ്ട്രീയ വൈചാത്യങ്ങളില്ല, സംഘടനാ വൈവിധ്യങ്ങളില്ല, ഭാഷാ വൈവിധ്യങ്ങളില്ല, ഒന്നുമില്ല. എല്ലാവരും പറയും ആന തന്നെയാണ്. ഈ ആനയും കൊണ്ടാണ് കഅബ പൊളിക്കാൻ വേണ്ടി വന്നത്. നിങ്ങൾ ആലോചിക്കണം, ലോകത്തെ ഏറ്റവും വലിയ ജീവിയായ ആനയെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ പള്ളി പൊളിക്കാൻ വേണ്ടി വന്നപ്പോ അള്ളാഹു അവരെ പാഠം പഠിപ്പിച്ചത് അതേ ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികളെ കൊണ്ട്, പൈഞ്ഞാക്കിളികളെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു. സൂറത്തുൽ ഫീൽ പറഞ്ഞു, പക്ഷികൾ എന്ന് പറയുന്ന ചെറിയ കുരുവി കൂട്ടങ്ങളെ കൊണ്ടല്ലാഹോ അപരകത്തിന്റെ ആനപ്പിടയെ നശിപ്പിച്ച ചരിത്രമാണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീനിന് പറയാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മനുഷ്യൻ ആദരിക്കപ്പെട്ടവനാണ്. ഈ വിഷയം നിങ്ങൾ ഗൗരവത്തോടെ കേൾക്കണേ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ആദരിക്കപ്പെട്ട വിഭാഗം മനുഷ്യരാണെങ്കിൽ സഹോദരങ്ങളെ, മനുഷ്യനേക്കാൾ ചില സന്ദർഭങ്ങളിൽ ചില പക്ഷികൾക്കുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ല, പർവ്വത മുകളിലെ പറവകളാണ് ശബ്ദയോടെ എന്റെ ഉമ്മമാര് കേൾക്കേണ്ട വിഷയമാണ്. മഹാനായ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശബ്ദയോടെ കേൾക്കേണ്ട വിഷയം ആരംഭിക്കുകയാണ് സഹോദരങ്ങളെ. ഈ വിഷയം ഇനി കാസർഗോഡ് ജില്ലയിൽ പറയൂല, അതുകൊണ്ട് വേറെ ഒരു സ്ഥലത്ത് വന്ന് കേൾക്കാമെന്ന് കരുതണ്ട സഹോദരങ്ങളെ. മഹാനായ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യനാഗരികതയുടെ പ്രവിതാപകൻ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം ഒരു കടലിന്റെ കരയിലൂടെ നടന്നു വരുമ്പോൾ, ഒരു കരയിലൂടെ നടന്നു വരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു അത്ഭുതം കാണുകയാണ്. എന്ത് അത്ഭുതമാണെന്നല്ലേ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ജീവി ചപ്പ് കാലുകൾ മേപ്പോട്ടുയർന്നു മലർന്നു കിടക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചത്തു കിടക്കുന്ന ആ വലിയ ജീവിയുടെ ചാരത്തെത്തിയിട്ട് ഇബ്രാഹിം നബി അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോ ഇബ്രാഹിം നബിക്ക് കാണാൻ കഴിഞ്ഞത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കടലിലെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ കയറി വരികയാണ്. എന്നിട്ട് ആ വലിയ ജീവിയിൽ നിന്ന് കൊത്തി കൊത്തി തിന്നിട്ടിറങ്ങി പോവുകയാണ്. ഇബ്രാഹിം നബി മാറി നിന്നെന്ന് നോക്കി. എന്റെ പെണ്ണന്മാർക്ക് ഇന്നേ വരെ തോന്നാത്ത ഒരു സംശയമാണ് ഞാൻ പറയുന്നത്. ആ വലിയ ചത്ത് ചീടക്കുന്ന ജീവിയുടെ ചാരത്ത് വന്ന് പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ വന്ന് ഇബ്രാഹിം നബി നോക്കി നിൽക്കുമ്പോ ആ മത്സ്യങ്ങൾ വന്ന് വലിയ ജീവിയിൽ നിന്ന് കൊത്തിപ്പറക്കി തിന്നുകൊണ്ട് തിരിച്ചിറങ്ങി പോവുകയാ. ഇബ്രാഹിം നബി നോക്കി നിന്നു. കുറെ സമയം കഴിഞ്ഞ പോലെ കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ വരികയാ. ആ മൃഗങ്ങൾ വന്ന് കടുവയും പുലിയും വന്ന് ആ നോക്കി നിൽക്കുന്ന ഇബ്രാഹിം നബിയുടെ മുമ്പിൽ വെച്ച് മീൻ കഴിച്ചിട്ട് പോയ, മത്സ്യം കഴിച്ചിട്ട് പോയ ബാക്കിയുള്ള ഭാഗങ്ങൾ വാരി വലിച്ചു തിന്നുകയാണ്. അത് വലിച്ചു കീറി തിന്നിട്ടതിന്റെ കുറെ വേസ്റ്റുകൾ അവിടെ ഇട്ടിട്ട് പോയി. ഇബ്രാഹിം നബി അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതിന്റെ ബാക്കി വന്ന കുറെ ഭാഗങ്ങൾ പറവക്കൂട്ടങ്ങൾ വന്ന് കൊത്തി വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇബ്രാഹിം നബിയുടെ മനസ്സിൽ ഒരു സംശയം വന്നു. ഇന്നേ വരെ എന്റെയും നിങ്ങളെയും മനസ്സിൽ ആ സംശയം വന്നിട്ടില്ല. എന്ത് സംശയമാണ് വന്നതെന്നറിയോ? അല്ലാഹുവേ, ആ ചത്തകിടക്കുന്ന ജീവിയനാളെ പരലോകത്ത് നീ ഒരുമിച്ചു കൂട്ടുമല്ലോ. എങ്ങനെയാണ് ഒരുമിച്ചു കൂട്ടുന്നത്? കുറച്ചു ഭാഗം മത്സ്യത്തിന്റെ വയറ്റിലാണ്, കുറച്ചു ഭാഗം മൃഗങ്ങളുടെ വയറ്റിലാണ്, കുറച്ചു ഭാഗം പക്ഷികളുടെ വയറ്റിലാണ്. അല്ലാഹുവേ, നാളെ നിന്റെ കോടതിയിൽ വരുമ്പോ ആ ജീവിയെ നീ എങ്ങനെയാണ് ഒരുമിച്ചു കൂട്ടുന്നതല്ലോ? ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, അല്ലാഹുവിന്റെ ഖിസാസിന്റെ പൂർത്തീകരണത്തിന്, ഖിസാസിന്റെ നടപടിക്ക് വേണ്ടി പടച്ചതമ്പുരാൻ മനുഷ്യനല്ലാത്ത മുഴുവൻ മൃഗങ്ങളെയും ജീവജാലങ്ങളെയും നാളെ പരലോകത്ത് ഒരുമിച്ചു കൂട്ടുമെന്ന് പറഞ്ഞല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംശയം അവിടെയാണ്. എങ്ങനെയാണ് കുറച്ചു മത്സ്യം കഴിച്ചു പോയി, കുറച്ചു മൃഗങ്ങളെ കൊത്തി വലിച്ചു കൊണ്ടുപോയി, ബാക്കിയുള്ള പക്ഷികൾ കൊത്തിപ്പറക്കി കൊണ്ടുപോയി, ഈ ജീവി എന്നാണ് പല ലോകത്തെങ്ങനെയാ നീ കൊണ്ടുവരുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? അടിഞ്ഞാലും
എന്ന് പറയുന്ന പ്രദേശത്തിലൂടെ കാഞ്ഞങ്ങാട് നിന്ന് ഈ പറയുന്ന ബേക്കൽ ഫോർട്ടിലേക്ക് ചേറി പാഞ്ഞു പോകുന്ന വാഹനത്തിന്റെ അടിയിലായി പോയ നൂറുകണക്കിന് ആളുകളെ ഞാനും നിങ്ങളെ കണ്ടിട്ടില്ലേ? ഈ അടുത്ത സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സഹോദരനെ വാഹനാപകടത്തിൽ മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ട സഹോദരനെ അടക്കാൻ വേണ്ടിയിട്ട് മയ്യത്ത് കുളിപ്പിച്ചപ്പോൾ സഹോദരങ്ങളെ കുളിപ്പിച്ച ഒരാൾ എന്നോട് പറയുകയാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടത്തിയിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവിടെ വെച്ച് കുളിപ്പിച്ചിട്ട് വീട്ടിലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടുത്തെ സുഹൃത്തുക്കളോടൊപ്പം പോയ എന്റെ ഒരു സുഹൃത്തെന്നെ വിളിച്ചിട്ട് പറയുകയാണ്, അല്ലാഹുവേ, കാണേണ്ട കാഴ്ചയാണ്, തലയ്ക്കകത്ത് ഒന്നുമില്ല, എങ്ങനെ ഉമ്മാന്റെ മുമ്പിൽ കൊണ്ടുവെക്കും, എങ്ങനെ ഭാര്യയുടെ മുമ്പിൽ കൊണ്ടുവെക്കും. അതുകൊണ്ട് മൂന്ന് കെട്ട് പഞ്ഞി വാങ്ങിയിട്ട് തലയോട്ടിയിടകത്ത് ഇറക്കി വെക്കുകയാണ്. തലച്ചോറ് നട റോഡിൽ ചെതഞ്ഞരഞ്ഞു പോയി. സഹോദരങ്ങളെ, ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? അതുമല്ലെങ്കിൽ പോട്ടെ, എന്റെ മയ്യത്തടത്തെ കബറിനകത്ത് വെച്ചാൽ സഹോദരങ്ങളെ ചിന്തിക്കണേ. ഞാൻ ഇന്നലെ രാവിലെ എന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എന്റെ പറക്കമുറ്റാത്ത പൊന്നുമക്കള് എപ്പോൾ വരും ബാപ്പാന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞു, വേഴാഴ്ച രാവിലെ മക്കളെ, നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ഞാൻ വരുമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഞാൻ ഇവിടെ വെച്ചങ്ങ് മരിച്ചു പോയാൽ, മരണപ്പെട്ടു പോയാൽ എന്റെ മയ്യത്തടത്ത് നിങ്ങൾ ഇവിടെ കുഴിച്ചിടുകയോ അതല്ല എന്റെ നാട്ടിലയക്കുകയോ ചെയ്താൽ എന്നെ മറമാടി മൂന്ന് ദിവസം കഴിഞ്ഞാല് അല്ലാഹുവേ, എന്റെ കണ്ണിന്റെ ഭാഗത്ത് രണ്ട് ഗുഹയല്ലാതെ മറ്റൊന്നുമില്ല. എന്റെ മയ്യപ്പിന്നെ അടക്കിയ കബറിനകത്ത് 40 ദിവസം കഴിഞ്ഞിട്ടൊന്ന് തുറന്നു നോക്ക്, എന്റെ വയറെല്ലാം മഴുകിത്തൊളിഞ്ഞ് എന്റെ ശരീരമെല്ലാം പഴുത്തുപോയി, പുഴുക്കള കയറും എന്റെ പ്രിയപ്പെട്ടവരെ. പക്ഷെ ഒരു ഹാഫിളാണോ? ഖുർആൻ മനനം ചെയ്ത ഹാഫിളാണോ? ഖിയാമത്ത് നാള് വരെ അല്ലാഹു സത്യം, കബറിനകത്ത് നശിക്കൂല, ആ കബറിനകത്തൊരു പുഴു വരൂല, ആ കബറിനകത്തൊരു ചെതല് വരൂല. സഹോദരങ്ങളെ, മയ്യത്ത് മറമാടിയിട്ട് 40 ദിവസം കഴിഞ്ഞിട്ട് വയറെല്ലാം പൊട്ടിയിട്ട് മണ്ണോടെ ചേർന്ന് പോകുമ്പോ സഹോദരങ്ങളെ, ചിന്തിച്ചിട്ടുണ്ടോ നാളെ പരലോകത്ത് എങ്ങനാണ് പടച്ചോൻ ഒരുമിച്ച് കൂട്ടുന്നത്? ഇതേപോലെ വരുമല്ലോ, എങ്ങനാണ് അല്ലാഹു തിരിച്ച് ഇങ്ങനെ ഒരു കോല തരുന്നതെന്ന് ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇബ്രാഹിം നബി ചിന്തിച്ചത് എങ്ങനെയാണ്? അല്ലാഹുവേ, ഈ ചത്ത ജീവിയുണ്ടല്ലോ, അതിന്റെ ഒരു ഭാഗം മത്സ്യം കൊണ്ടുപോയി, മറ്റൊരു ഭാഗം മൃഗങ്ങൾ കൊത്തി വലിച്ചു, ഒരു ഭാഗം പക്ഷി പറവാദികളെ കൊത്തി വലിച്ചു കൊണ്ടുപോയെങ്കിൽ അല്ലാഹുവേ, നാളെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതെന്ന് എനിക്ക് അറിയിച്ചു തരുമോ? അല്ലാഹുവിന്റെ ഖുർആൻ എടുത്ത് പറയുകയാണ്, സൂറത്തുൽ ബഖറ എടുത്തൊന്ന് പഠിക്കണ്ടേ പെങ്ങളെ? അല്ല പറയുന്നു, ഇതുപോല ഇബ്രാഹിം റബ്ബി അരിനി കൈഫ തുഹിയിൽ മൗത. അല്ലാഹുവിനോട് ഇബ്രാഹിം നബി ചോദിക്കുകയാണ്, റബ്ബി അരിനി കൈഫ തുഹിയിൽ മൗത. അല്ലാഹുവേ, നീ എങ്ങനെയാണ് മരണപ്പെട്ടു പോയവരെ പുനർജീവിപ്പിക്കുന്നതെന്ന് എനിക്ക് ലൈവായിട്ട് കാണിച്ചു തരണം. ഒന്ന് ചിന്തിക്ക്, അല്ലാഹു മനസ്സിലാക്കാനുള്ള തൗഫീക് തരട്ടെ. ഇന്നലത്തെ കാലം ആളുകളുണ്ട്, ആമീൻ പറയുന്നതിൽ കുറക്കണ്ട, സ്വലാത്തിൽ നിന്നതിലും കുറക്കണ്ട, ഇൻഷാല്ലാ അതൊക്കെ ഉഷാറായി നടക്കട്ടെ. എന്തിന്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വരെ നമുക്ക് ചിന്ത വന്നിട്ടില്ല. ഇബ്രാഹിം നബി റബ്ബിനോട് ചോദിച്ച, അല്ലാഹുവേ, ഈ മരിച്ചുപോയ ജീവിയെ നാളെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതെന്ന് എനിക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരണം. അല്ലാഹു തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്. അല്ലാഹു തിരിച്ചു ചോദിച്ചു, കാല അവലം തുമിൻ, നിനക്ക് വിശ്വാസം വന്നില്ലേ ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന്? അല്ലാഹു തിരിച്ചു ചോദിക്കുകയാണ്, ഇബ്രാഹിമേ, നിനക്ക് വിശ്വാസം വന്നില്ലേ? എന്റെ വിഷയത്തിൽ നിനക്ക് ഈമാൻ ഇല്ലാതെ പോയോ? ആ സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞു, പടച്ചവനെ അല്ല, വലാകിൻ ലിയത്മഇന്ന ഖൽബി, എന്റെ ഹൃദയത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, അള്ളാഹു പറഞ്ഞു കൊടുത്തു. ശ്രദ്ധിക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ ശ്രദ്ധയുടെ വിഷയം കേട്ടോളി. അള്ളാഹു പറഞ്ഞു കൊടുത്തു, ലൈവായിട്ട് കാണിക്കാൻ പോവാൻ
എങ്ങനാണ് മരിച്ചതിന് ശേഷം നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്ന് ഇബ്രാഹിം നബി ആവശ്യപ്പെട്ടതനുസരിച്ച് അള്ളാഹു നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പോവാണ്. അള്ളാഹു എന്താ പറഞ്ഞെന്നറിയോ? ആദ്യം ഒന്ന് വരട്ടി അള്ളാഹു, എനിക്ക് ഇതുവരെ എന്റെ ഈമാൻ വന്നില്ലല്ലേ. അല്ല പടച്ചോനെ, ഹൃദയത്തിന്റെ സമാധാനത്തിന്, നമ്മൾ അടച്ചിട്ടിരിക്കുന്ന കടയുടെ മുമ്പ് ചെന്ന് ചിലവര് ചോദിക്കാറുണ്ട്, കട അടച്ചു, അടഞ്ഞു കിടക്കുകയാണ്. നമ്മൾ ചെന്നിട്ട് ചോദിക്കും, കട അടച്ചു എന്തിനാ? ഒരു സമാധാനത്തിന്. മഴ പെയ്യുമ്പോ പറയും, മഴ പെയ്യുന്നോ? നേരിട്ട് തലയിൽ വെള്ളം വീണിട്ടാണ് മലന്ന് നോക്കിയത്, പക്ഷെ ഹൃദയത്തിന്റെ സമാധാനത്തിന് അല്ലേ. ഭാര്യമാരോട് ചോദിക്കും, എടി പഴയതുപോലെ സ്നേഹമൊക്കെ ഉണ്ടോ? അത് ചോദിക്കുന്നത് സുന്നത്താണ്, അത് സുന്നത്താണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവി ഇടക്കിടക്ക് നബിയോട് ചോദിക്കും, നബിയെ നിങ്ങൾക്ക് പഴയ സ്നേഹം, 95 വയസ്സായ ഉപ്പാപ്പ 90 വയസ്സുകാരിയായ ഉമ്മാമാരുടെ ഇടക്കൊക്കെ ചോദിക്കണം, പഴയതുപോലൊക്കെ സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കണം, അത് സുന്നത്താണ് പരസ്പരം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, നമുക്ക് സംശയം ഉണ്ടാവും, എനിക്ക് നിന്നോട് പഴയ സ്നേഹമൊക്കെ ഉണ്ടോ? ആയിഷ ബീവി ഇടക്കിടക്ക് നബിയോട് ചോദിക്കും, നബിയെ പഴയ സ്നേഹം ഉണ്ടോ എന്നോട്? ഉണ്ടായിഷ, എത്രയുണ്ട്? നമ്മുടെ ഭാര്യമാർ ചോദിക്കും, ഇത്രയാണോ, ഇത്രയാണോ, ഇത്രയാണോ? റസൂലുള്ളാഹി അടുത്ത് വന്നിട്ട് ആയിഷ ബീവി ചോദിച്ചു, നബിയെ നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എത്രയാണ്? നബി അവസാനം സഹികെട്ട് എപ്പോഴും വന്നിട്ട് ചോദിക്കും. ഭയങ്കര കുശുംബായിരുന്നു ആയിഷ ബീവിക്ക്. വേറെ കുശുംബം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടല്ല, എനിക്ക് നബിയുടെ സ്നേഹം കിട്ടണം, കിട്ടണം, എപ്പോഴും ഭർത്താവിന്റെ സ്നേഹം കിട്ടണം എന്നുള്ളത്. ആയിഷ ബീവിയോട് നബി പറഞ്ഞു, ഒരു കാര്യം ചെയ്, എനിക്ക് നിന്നോടുള്ള സ്നേഹം, നീ കയറ് കണ്ടിട്ടുണ്ടോ? കയറ് കണ്ടിട്ടുണ്ട്, അതുപോലെയാണ് എന്റെ സ്നേഹം നിന്നോടുള്ള. പിണഞ്ഞു കിടക്കുകയാണ്, കെട്ടിപ്പിണഞ്ഞു കിടക്ക എന്റെ മനസ്സ് നിന്റെ മനസ്സുമായി. സന്തോഷമായി ആയിഷ ബീവിക്ക്, സന്തോഷമായി. അതിനപ്പുറം വേറെ ഒന്നുമില്ല. പിന്നീട് ആളുകൾ നിൽക്കുമ്പോഴും ഇടക്കിടക്ക് ചോദിക്കണോ എന്നൊക്കെ തോന്നുമ്പോ നബിയോട് ആയിഷ ബീവി ചോദിക്കും, കൈഫൽ അഖദതു യാ റസൂലല്ലാഹ്, കയറ് എങ്ങനെയുണ്ട്? അപ്പൊ ആയിഷ ബീവിയോട് റസൂലുള്ളാഹി പറയും, ഹിയ ഫീ ഹാലിഹാ, അത് അങ്ങനെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് നല്ലതാണ്, ഇടക്കിടക്ക് ചോദിക്കണം. ചില ഭാര്യമാർ പറയും, സാറേ എന്റെ ഇക്കായോട് എനിക്ക് ഭയങ്കര സ്നേഹമാ, സ്നേഹം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി ഇപ്പൊ അപ്പുറത്തെ വീട്ടിലോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് അങ്ങനെയാണ്. അള്ളാഹു കാത്തിരിച്ചിരിക്കട്ടെ.